നമ്മുടെ ദിവസങ്ങളും ശീലങ്ങളും മാറ്റിയ മഹാമാരി കോവിഡ്. ഒഴിഞ്ഞ റോഡുകൾ, രോഗപ്പകർച്ചയുടെ കണക്കുകൾ, ഇതിൽ മരണങ്ങളും, ഒറ്റപ്പെട്ടുപോയവർ, വിയോഗങ്ങൾ അനുഭവിച്ചവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, അഹോരാത്രം പ്രയത്നിക്കുന്ന യോദ്ധാക്കൾ, ശക്തി പകരുന്ന സംവിധാനങ്ങൾ, അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ, നമുക്ക് ചുറ്റിലും മേൽനോട്ടം വഹിക്കുന്ന ഭരണാധികാരികൾ. നമ്മുടെ ചെറിയ ചുവടുകൾ വലിയ മാറ്റം വരുത്തും. ശീലങ്ങൾ മാറ്റാം. നമുക്കായി, നമ്മുടെ നാടിനായി. നമുക്കിരിക്കാം വീടുകളിൽ. ബന്ധങ്ങൾ ദൃഢപ്പെടുത്താം. കുടുംബത്തോടൊപ്പം നല്ലൊരു നാളേക്കായി തയ്യാറെടുക്കാം. വരും തലമുറയ്ക്ക് പറഞ്ഞുകൊടുക്കാം വീട്ടിലിരുന്ന് രോഗത്തെ തോൽപ്പിച്ച കഥകൾ. പഴയ രുചിയുടെയും സൗഹൃദത്തിന്റെയും സംഗീതത്തിന്റെയും സായാഹ്നങ്ങൾ തിരിച്ചുപിടിക്കാനാണ് ഈ ചെറിയ പൊരുത്തപ്പെടലുകൾ. ഇപ്പോഴുള്ള ഈ ശാന്തത അകലെയല്ലാത്തൊരു പൂക്കാലത്തിനുള്ള തുടക്കമാവട്ടെ. നമ്മൾ ജയിക്കും. തീർച്ചയായും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ നാടിനെ, നമ്മുടെ സന്തോഷത്തെ, നമ്മുടെ കൂടിച്ചേരലുകൾ നമുക്ക് നഷ്ടപ്പെടുത്തിക്കൂടാ. നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും.